അക്ഷരങ്ങൾ പല രുചിരപദ ചെണ്ടുകൾ കോർത്ത് ഹൃത്തിനിമ്പം നൽകുന്ന ഭാവപ്രചുരിമ മലയാളത്തിനർപ്പിച്ചിടുമ്പോൾ അൻപന്തർലീനമായി വാക്കുകൾ ഒരു കവിതായി ചോസ്നപീകെ സ്മിതശ്രീ തുമ്പപ്പൂക്കൾ ചൊരിഞ്ഞിങ്ങരുളുക മഹിതം തൃക്കടാക്ഷങ്ങളമ്മേ. അയ്യയ്യോ പിളരുന്നു ദേവീ ഹൃദയം, കത്തുന്നു ചിത്തം സദാ, നീയിൽ സന്ധികൾ വേർപെടുന്നു ഭുവനം തോന്നുന്നു മേ ശൂന്യമായി. എന്നാത്മാവു മയങ്ങി മങ്ങിയിരുളിൽ താഴുന്നുവോ മൂർച്ചയാൽ, ഇന്നെല്ലാം മറയുന്നു ഭാഗ്യരഹിതൻ ഞാൻ എന്തു ചെയ്യേണ്ടു. എന്തായി ശ്രമം എത്ര നാളുളറി നീ ശാരീര വിജ്ഞാനമേ, എന്താശിപ്പതു രാസഭൗതിക മഹാതന്ത്രങ്ങളെ നിങ്ങളും. ചിന്താമർജരനായ നിങ്ങളുടെ പിതാവാം മർത്തിനെത്തിടുമേ എന്താവസ്ഥയോ, ദയാർഹമിതഹോ നിങ്ങൾക്കു ലജ്ജാവഹം. ചൊല്ലാം തീയുടെ തീഷ്ണദന്തമണയാ തത്യന്ത സൂക്ഷ്മാംഗമായി തെല്ലാശാസ്പദ തത്വമങ്ങു തടിയിൽ ശേഷിക്കും എക്കാലവും. അല്ലാം ഞാൻ നരവാഴ്ചയെല്ലാം ഭുവനും താനും മൃഗാരംഭമാം ഇലാതാം ഇല കണ്ണുനീരിനും അതിനാർക്കാനും ഓർക്കാവതോ. അനന്തമജ്ഞാതമവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു. അത്രാന്തരീകർക്ക മഹാമുനീന്ദ്രൻ തത്രാഗമിച്ചു വസുദേവവാച. ശ്രീരാമനെന്നും ബലകൃഷ്ണനെന്നും പേരിട്ടു താളാങ്കനും അച്യുതനും. ശ്രവിക്കനേ കിഞ്ചന വർത്തമാനം, ചെവിക്കു ശല്യത്തിനു തുല്യമല്ലോ. കരുത്തെഴും പൂതനയെന്നു പേരാനൊരുത്തി പോൽ ബാലവധം തുടങ്ങി. കേട്ടില്ലയോ കിഞ്ചന വർത്തമാനം, നാട്ടിൽ പൊഴുക്കാൻ എഴുതല്ല മേലിൽ. വേട്ടയ്ക്ക് പോയാൽ ഒരു യാദവൻ പോൽ കൂട്ടം തിരിഞ്ഞിട്ടവനേകനായി വാ. വസ്ത്രങ്ങളങ്ങു തടസീമണി വെച്ചു വേഗാല സ്ത്രീജനം. സൈലകേളി തുടർന്ന നേരം തത്രാഗമിച്ചു വസുദേവകുമാരനപ്പോൾ. വസ്ത്രങ്ങൾ ഹരചലശുപാതപമേറി നിന്നാൻ. തായാട്ടുകാട്ടുന്ന ശിശുക്കളെ താൻ താടിച്ചു ശിക്ഷിച്ചു വളർത്ത വേണം. നീ ശീലമടക്കി വെപ്പാൻ ഈ ആളുകൾക്കിന്നൊരു സാധ്യമാമോ. നന്ദൻ പറഞ്ഞിരുന്നു നമുക്ക് സുഖങ്ങളെല്ലാം ഇന്ദ്രന്റെ ചാരുമ്പ കൊണ്ടുവരുന്നു പുത്ര. അന്നെന്ന് വൃഷ്ടിയും അശേഷ മഹീതലത്തിൽ എന്നുള്ള പുഷ്ടിയും അവന്റെ വിഭാവമല്ലോ. അച്ഛൻ മഹാവൃദ്ധനവർക്കു വേണ്ടി കാച്ചെങ്കു വെച്ചേ നിഴുനാഴി ദുഃഖം. കണ്ണും തഥാ വന്നു കുടിച്ച ശേഷം കിണ്ണത്തിലമ്പസു നിറച്ചു പോയാൻ. കേളിക്ക് ചേരും പടി നിങ്ങളെല്ലാം ലാളിക്ക കൊണ്ടിത്ര തരം കെടുന്നു. കേളിക്കുമേളിൽ കുറവും ഭവിക്കും കേളിക്കഥാവൃത്തമശേഷം ഇപ്പോൾ. കണ്ണൻ തഥാ മണ്ണു ഭുജിച്ചു പോലും ദണ്ണം പിടിച്ചിടും ഇവന്നു നൂനം.
എന്നിങ്ങനെ കേട്ടു യശോദ വേഗാൽ വന്നിടിനാലമ്പുടു കോപമോടെ. എന്നിപ്രകാരം ഭഗനീ വിലാപം നിന്ദിച്ചു തൻ നന്ദിനിയെ ഗ്രഹിച്ചാൻ. പാതെ പിടിച്ചാശു ശിലാതലാന്തേ മോദേന താടിപ്പതിനും തുടർന്നാൻ. പാടത്തു നിൽക്കുന്നു പശുക്കളെല്ലാം, കൂടി കളിക്കുന്നു പശുക്കിടാങ്ങൾ. മൂടെ കടന്നിടുക നീയും എത്തും, പ്രൗഢം പറഞ്ഞാശു ഗമിച്ചു ബാലൻ. മഠങ്ങളിൽ പൊക്കും മഹാസമർത്ഥൻ, കടങ്ങളും തൂതകളും തകർക്കും. അടക്കമില്ലാത്തവൻ അങ്ങുമിങ്ങും നടക്കുമെന്നല്ല മുടിക്കുമെല്ലാം. അരീതുരാചാര നൃശംസ കംസ, പരാക്രമം സ്ത്രീകളിലല്ല വീണ്ടു. തവാന്തകൻ ഭൂമി തലേ ജനിച്ചു, ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക. തന്നാൽ പുനർമാമുനിശാപമോക്ഷം നന്ദാത്മജൻ വന്നു തൊടുന്ന കാലം. നന്നായി വരും തീരുമനർത്ഥമെല്ലാം എന്നുള്ള തദ്ഭാരതി സത്യമായി. നിരാമയൻ നീ, നിഖിലേശ്വരൻ നീ, നിരഞ്ജനൻ നീ, നിരുപാധികൻ നീ, നിരാധകൻ നീ, നിരുപപ്ലവൻ നീ, നിരന്തകൻ നീ, ഭഗവാൻ നമസ്തേ. നല്ല ഹൈമവത ഭൂവിൽ ഏറെയായി കൊല്ലം അങ്ങൊരു വിഭാത വേളയിൽ ഉല്ലസിച്ചു യുവയോഗി ഏകനുൽഫുല്ല ബാലരവി പോലെ കാന്തിമാൻ. ഉച്ചയായി തണലിലാഞ്ഞു പുസ്തകം വെച്ചു നല്ലി വേറുത്തിരുന്നതും, മെച്ചമാർന്ന ചെറുമാല കെട്ടിയൻ കൊച്ചുകാർമുടിയിലണിഞ്ഞതും. മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഴ്ചി പൂജേലമാല ധന്യശ്രീ വത്സൽ കൗസ്തുഭവിട കലരും ചാരുദോരന്തരാളം. ശംഖം ചക്രം ഗദാ പങ്കജവിധി വിളസും നാലു തൃക്കൈകളോടെ സങ്കീർണ ശ്യാമവർണം ഹരിവപുരമളം പൂരേൻ മംഗളം വാ. ശരി ഹതവിധിയായ മേഘമാർന്ന് ഇരുളു പറന്നിതാ ലോകയാത്രയിൽ. മുറുകി വലിയ കോളു കന്യയാം ചെറുകളി വഞ്ചി കൊടുങ്ങിയാടലിൽ. മുമ്പേ ഗമിച്ചിടുന്ന ഗോപു തൻ്റെ പിമ്പേ ഗമിക്കും ബഹുഗോക്കളെല്ലാം ഒരുത്തനുണ്ടാക്കിന ദുഷ്പ്രവാദം പരത്തുവാൻ ആളുകളുണ്ട് സംഖ്യം. ഒരു വേള പഴക്കമേറിയാൽ ഇരുളും മെല്ലെ വെളിച്ചമായി വരാം. ശരിയായി മധുരിച്ചിടാം സ്വയം പരിശീലിപ്പൊരു കൈപ്പുതാനുമേ. ശാന്തവീജി അതിൽ വീജി പോലെ സംക്രാന്തഹസ്തമുടൽ ചേർന്നു തങ്ങളിൽ. കാന്തനാദമുടുനാദമെന്ന പോൽ കാന്തിയോടപര കാന്തി പോലെയും. കുളിപ്പതിൻ അങ്കണമാർ ഗമിച്ചാൽ ഒളിച്ചു ഗോവിന്ദനകത്തു ചെല്ലും. കളിച്ചു പാലൊട്ടു കുടിച്ച ശേഷം തളിച്ചു ഭൗമി തരസാതിരിക്കും. കനിവുടു പുണരാൻ വരും ജയശ്രീ വനിത ഭയത്തോടു മാറിടായി വതിന്നോ. തുനിവുടു ചുലയോദരത്തി യുദ്ധ വനിയിലൊരായുധവും ധരിച്ചിടാതെ. തന്നതില്ല പരനുള്ളു കാട്ടുവാൻ ഒന്നുമേ നരനുപായമീശ്വരൻ. ഇന്നു ഭാഷയത പൂർണ്ണമങ്ങോ വന്നു പോവും പിഴയുമർത്ത ശങ്കയാൽ. ഇനി കഴിഞ്ഞീല നമുക്കനർത്ഥം മനക്ക
അക്കരത്തിൽ ഭയമുണ്ടെനിക്കും. വിപത്തൊഴിക്കേണ്ട ജനങ്ങൾ തന്നെ വിപത്തിനും കാരണമായതല്ലോ. വിനതയുടെ വിഷാദം നീക്കുവാനായി ക്ഷണം തത്തനമൃതക്കുംഭം പണ്ടുപോയി കൊണ്ടുവന്നു. ജനകജനനിമാർ തൻ ദുഃഖമാറ്റിയിടുവാനീ തനയർ അയുധലക്ഷം തൽകടം പേരിടുന്നു. ജീവനു നേരം സജീവന്റെ വൃത്തം സ്ത്രീ വര്യയോടായി മുരച്ചതില്ല. പൂവൻ പിലാളും പുതുപിച്ചകത്തെ ജീവചരിക്കുന്നതിനാർക്ക് തോന്നും. പരതന്ത്രതയോർത്തു കണ്ണു നീരറിയോരുണ്ണികൾ തന്നെ നോക്കി നീ. ചൊരിയായക മൃഗേന്ദ്രവല്ലഭേ വരുമാപത്തുകളാർക്കുമോഴിയിൽ. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. കാരസ്കരത്തിൻ കുരുപാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ. കരളിൽ കനിവാർന്നിരുന്നിതേ ഖരകണ്ഠീരവിധാനം ഈ വിധം. ഒരു ജന്തുവിനും സ്വപുത്രരിൽ പരുഷത്വം വിധി നൽകിയില്ല താൻ. ഒരു നിശ്ചയവുമില്ല ഒന്നിനും വരുമോരോ ദശ വന്ന പോലെ പോവും. വിരയുന്ന മനുഷ്യനേതിനോ തിരിയാലോകരഹസ്യമാർക്കുമേ. വാളല്ലൻ സമരായുധം ജനജനത്വാനം മുഴക്കിടുവാനാളല്ല. എൻ കരവാളു വിറ്റൊരു മണിപ്പൊൻവീണ വാങ്ങിച്ചു ഞാൻ. താളം രാഗലയ ശ്രുതി സ്വരം ഇവയ്ക്കല്ലാതെ ഒന്നിനുമിന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴിയുകില്ല. എൻ പ്രേമതീർത്ഥങ്ങളിൽ തോരുന്നൊന്നല്ല സഖിതൻ കണ്ണീരുപ്പു മണ്ണിൽ ചേരും വിത്താൻ. മമ കരുണ വാക്കൊക്കെ ആ കർക്കശങ്കൽ കാരുണ്യത്തിൻ കലവറ വെറും ശൂന്യമായി തീർന്ന നാളോ. പാരുണ്ടാക്കുന്നവനിഹ പൂമാന്മാരെ നിർമ്മിച്ചു വിട്ടു. കാടത്തത്തെ മനസ്സിലിട്ട കവിയായി മാറ്റുന്ന വാൽമീകമുണ്ട്. ഓടപ്പുൽ കുഴലിന്റെ ഗീത എഴുതി സൂക്ഷിച്ച പൊന്നോലയും കോടക്കാർ നിര കൊണ്ടുവന്ന മനുജാത്മാവിന്റെ കണ്ണീരുമായി മൂടൽ മഞ്ഞിൻ മയങ്ങുമെന്നും ഇവിടെ പൂക്കും വനജ്യോത്സ്നകൾ. കഷ്ടം സ്ഥാനവലിപ്പമോ പ്രബുധയോ സജ്ജാതിയോ വംശമോ ദൃഷ്ടശ്രീ തനുതാടിയോ ചെറുതുമിങ്ങോരില്ല ഘോരാനലൻ. സ്പഷ്ടം മാനുഷഗർവമൊക്കെ ഇവിടെ പുക്കസ്തമിക്കുന്നിതിങ്ങിഷ്ടന്മാർ പിരിയുന്നു. ഇവിടെമാണ് അധ്യാത്മവിദ്യാലയം. നന്ദി. ബഹുമാനപ്പെട്ട മോഹനേട്ടനെ വേദിയിലേക്ക് ഒന്ന് ക്ഷണിച്ചുകൊള്ളുന്നു.